ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമ്മളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്നിപ്പം ഞാനിതാ നമ്മളെ ഒരു സാധാരണ ദിവസം ഉച്ച മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളാട്ടോ ഇൻക്ലൂഡാക്കി ഒരു നോൺ ടു നൈറ്റ് റൂട്ടീൻ വീഡിയോ. ഇതിൽ ഞാൻ ഫ്രൈയിങ് പാനിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പിസ്സൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അതേപോലെ കപ്പയും മീനും ഇല്ലേ, മത്തിയും പൂളയും അത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിഷും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ രാത്രിയിലുള്ള ക്ലീനിങ്ങും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ എന്നത്തെയും പോലെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനലും ഇതിലുള്ള വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പം ഒരു 1:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ചോറിൻ്റെ കാര്യങ്ങളും പണിയെല്ലാം കഴിഞ്ഞ് എൻ്റെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ വന്നിട്ട് മാറ്റൊന്നും എടുക്കാം. ഇതിപ്പം ബാത്റൂം മാറ്റാണ്. ഞാൻ കുളിക്കുന്നതിന് മുന്നേ മൊത്തത്തിൽ വീടൊന്ന് നല്ലോണം മോപ്പില്ലേ, സാധാരണ മോപ്പ് വെച്ചിട്ട് തുടച്ചിട്ടുണ്ടേനും. അപ്പം ബാത്റൂമിൻ്റെ മുന്നിലുള്ള മാറ്റൊക്കെ ഒന്ന് ഇനി ഇതൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കണം. അപ്പം പഴയത് എടുത്തിട്ട് പുതിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പം ചെടിയൊക്കെ ഒന്ന് നല്ലോണം വെള്ളം നനച്ച് കൊടുക്കാനൊക്കെ ഉണ്ടേനും. അപ്പം അങ്ങനത്തെ ദിവസം നനയ്ക്കുന്ന സമയത്ത് ഫ്ലോറിലൊക്കെ വെള്ളമാവല്ലോ. ആ ദിവസം ഞാൻ സാധാരണ മോപ്പ് നല്ലോണം മുക്കി പിഴിഞ്ഞിട്ട് ഫ്ലോർ തുടയ്ക്കൽ. അപ്പോൾ കിച്ചണിലുള്ളതും കൂടെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ 2 സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കല. അപ്പം ഒരു സെറ്റ് ഇങ്ങനെ കഴുകാനായിട്ട് ഇടുകയാണെങ്കിൽ വേറൊരു സെറ്റ് ഓൾറെഡി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ 2 പേരുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ ലഞ്ചിനൊക്കെ ഉള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പം സാമ്പാറുണ്ട്, മത്തിമുളക് ഇട്ടതുണ്ട്, ചീര ഉപ്പേരി ഉണ്ട്, ചോറും. പിന്നെ ഞാനിതാ നാളത്തേക്കുള്ള ഉഴുന്നും പച്ചരിയും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ട് ഇഡ്ഡലിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മത്തി ഫ്രൈ ചെയ്തെടുക്കാനും കൂടെ ഉണ്ട്. ഇങ്ങനെ ചോറിനേക്കുള്ള പപ്പടം, മത്തി മീൻ അതൊക്കെ ഞാൻ ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ പൊരിച്ചെടുക്കാനായിട്ട് ഇഷ്ടം. പപ്പടവും ഫിഷൊന്നും ഞാൻ മുന്നേ പൊരിച്ചിട്ട് അങ്ങനെ വെക്കൂല. അതിങ്ങനെ ചൂടോടെ കഴിക്കുമ്പോഴല്ലേ രസം ഉണ്ടാവുക. അപ്പം ഇങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ വിളമ്പി ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്ന ആ സമയം കൊണ്ട് തന്നെ എന്തെങ്കിലും ഇങ്ങനെ ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ ആ സമയത്ത് റെഡിയാക്കി എടുക്കുക. ഈ ഒരു വുഡൻ കട്ടിംഗ് ബോർഡ് നല്ലതാട്ടോ, കാണാനും നല്ലതാണ്, കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല സുഖമുണ്ട്. അപ്പോൾ ഞാനത് വാഷ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ചാരി വെക്കും വെള്ളം പോകാൻ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ എടുത്ത പാത്രങ്ങളൊക്കെ സമയം ഉണ്ടെങ്കിൽ ഇനിയിപ്പം ആ ഒരു മത്തി ഫ്രൈ ചെയ്ത് വരുന്നവരെ സമയമുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ എടുത്ത പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പം നല്ല സുഖമാട്ടോ. സിങ്ക് ഇങ്ങനെ നിറയെ കൂട്ടിയിട്ടാൽ ലാസ്റ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ ടൈം ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ചായിട്ട് അങ്ങനെ കഴുകി വെച്ചാൽ നല്ല സുഖ. ഇന്നിപ്പം വൈകുന്നേരത്തേക്ക് ഞാൻ ബ്രെഡ് പിസ്സ ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നു. അപ്പം അതിനുള്ള ചിക്കൻ, ഇത് ബ്രസ്റ്റ് പീസാണ് ചിക്കൻ്റെ, നല്ലോണം ക്ലീൻ ആക്കിയിട്ട് കട്ടാക്കിയിട്ട് അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടേനും. ഇതൊരു 250 ഗ്രാമിനടുത്തുണ്ടാവും. അപ്പം അതൊന്ന് ഇനി മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് കുറച്ച് ഒരു 1/2 മുതൽ 3/4 ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇത്രയും മതി. ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാനിതിങ്ങനെ ആക്കുന്ന സമയത്ത് കുറച്ചൊരു മുളക് പൊടീൻ്റെ കുറവ് തോന്നിയിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടെ കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂണിനടുത്ത് കാശ്മീരി റെഡ് ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ മൂടി വെക്കുക. ഇതിപ്പം മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ ഓൾറെഡി ടൈം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നവരെ സമയമുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പം ചോറ് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് വറവിട്ടിട്ട് അങ്ങനെ മൂടി വെച്ചതേനും. പിന്നെ വിളമ്പുന്ന സമയത്ത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയും മീൻ കറീൻ്റെ റെസിപ്പിയും ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കേട്ടോ പിന്നെ റെസിപ്പി ഒന്ന് ഇൻക്ലൂഡ് ആക്കാഞ്ഞ്. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് വിളമ്പിയിട്ട് ഞാനിങ്ങനെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുക്കും. അപ്പം മെഹറും അങ്ങനെ ഓരോന്ന് കൊണ്ടുപോയിട്ട് ടേബിളിൽ വെച്ചോളും. ഫിഷും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാനങ്ങനെ വിളമ്പിയിട്ട് ടേബിളിൽ കൊണ്ടുപോയി വെക്കലൊന്നുമില്ല.
ഒരു പ്ലേറ്റിലെടുത്തിട്ട് മൂന്നാളും കൂടെ കഴിക്കുകയെ അല്ലെങ്കിൽ മെഹ്റൂനുള്ളതും എനിക്കുള്ളതും പ്ലേറ്റിൽ അങ്ങനെ വിളമ്പിയിട്ട് കൊണ്ടുപോവുക ചെയ്യുക. സെപ്പറേറ്റ് അങ്ങനെ പാത്രത്തിലാക്കലൊന്നുമില്ല. ഇന്നിപ്പം സാമ്പാറും മീൻകറിയൊക്കെ ഉള്ളതുകൊണ്ട് ചോറ് കഴിക്കാനും നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. നല്ല കോമ്പിനേഷൻ അല്ല അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പം മൊത്തത്തിലൊക്കെ ഒന്ന് ഓരോന്ന് വിളമ്പി ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ട് റിലാക്സ് ചെയ്ത് മക്കളെ കൂടി ഇരുന്ന് കഴിക്കാമെന്ന്. മീൻകറി പിന്നെ വേറെ പാത്രത്തിൽ അങ്ങനെ വിളമ്പിയിട്ടൊന്നുമില്ല, അത് ചട്ടിയോട് കൂടിയിട്ട് തന്നെ അങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. മെഹറത ഓരോന്ന് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പം എനിക്ക് മെഹറൂനുള്ള ചോറ് ഇതാ പ്ലേറ്റിൽ ആക്കിയെടുക്കുക. അമീറക്കുള്ളത് പിന്നെ എടുക്കുന്നില്ല, അവൾക്ക് അങ്ങനെ സെപ്പറേറ്റ് വെച്ച് കൊടുത്താലും കഴിക്കൊന്നുമില്ല, വാരി കൊടുക്കേണ്ടി തന്നെ വരും. മെഹറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ചോറ് പത്തിരി ഐറ്റംസൊക്കെ കഴിക്കൽ വളരെ കുറവാണ്. അത് നല്ലതുപോലെ കഴിക്കാത്തതുകൊണ്ട് തന്നെ വിശപ്പ് മാറൂല. എന്നിട്ട് ഇങ്ങനെ ബേക്കറി ഐറ്റംസോ എന്തെങ്കിലും സ്വീറ്റ്സോ കാര്യങ്ങളോ അങ്ങനത്തതിനോടാണ് കൂടുതൽ താല്പര്യം. ഇപ്പം വെക്കേഷനും കൂടെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ചിട്ട് സ്വീറ്റും സ്നാക്സും അതൊക്കെ കഴിക്കാനാട്ടോ ഇൻട്രസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം അമീറ കാര്യമായിട്ട് കളറിങ്ങിലേനും. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഓള് അത് ചെയ്തോട്ടെ, അത് കഴിഞ്ഞിട്ട് ഓൾക്ക് വാരി കൊടുക്കുക. ആ ഒരു ഗ്യാപ്പിൽ ഞാനും മെഹറും കൂടി ഇരുന്ന് കഴിക്കാമെന്ന്. അപ്പോൾ ഇതാ ടേബിളിലേക്ക് ഇനി വെള്ളം കൂടെ വെക്കാനുണ്ടേനും, വെള്ളം കൂടെ വെച്ചിട്ട് നമ്മൾ ഒരുമിച്ചിട്ട് കഴിക്കുക. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സമാധാനവും സുഖമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം മക്കൾ വീട്ടിലുണ്ടാവും, നമുക്ക് സമയത്തിന് ഫുഡ് കഴിക്കുക. സാധാരണ വെക്കേഷൻ അല്ലാത്ത സമയത്ത് മെഹ്റു വന്നിട്ടാണ് നമ്മൾ കഴിക്കുക. അവൾ വരുമ്പോൾ 3:30 മണിയൊക്കെ ആവും. അതിന് മുന്നേ വേണമെങ്കിൽ കഴിക്കുക, എന്നാലും ഓളും കൂടെ വന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിക്കുക. ഇപ്പം കുട്ടികൾ മെഹ്റൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമാണ്. അങ്ങനെ ഇതാ നമ്മളെ ഭക്ഷണം കഴിക്കലും അമീറൊക്കെ വാരി കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞാൻ പാത്രങ്ങൾ കഴുകാനൊക്കെ വന്ന് കിച്ചണിലേക്ക് നമ്മളെ കഴിച്ച പാത്രങ്ങളും പിന്നെ എടുത്തിട്ടുള്ള സാധനങ്ങൾ ബാക്കിയുള്ളതൊക്കെ കൗണ്ടർ ടോപ്പിലേക്ക് തിരിച്ച് വെച്ച് മൊത്തത്തിൽ ഇതാ ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്ത പാനും അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കഴുകാനും ഉണ്ടായിരുന്നു. ഇനിയിപ്പം വൈകുന്നേരമല്ലേ കിച്ചണിലേക്ക് വരുള്ളൂ, അപ്പോൾ അതിന് മുന്നേ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി കിച്ചണിലേക്ക്. ചില ദിവസം ഇങ്ങനെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞാൽ ഞാൻ മക്കളെയും കൂട്ടിയിട്ട് ഒന്ന് കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവും. ഇന്നിപ്പോൾ ഇതാ വന്ന് നോക്കിയപ്പം ഇവർ വീണ്ടും നല്ല കളിയില്ല. അതുമല്ല കുട്ടികൾ ഇന്ന് രാവിലെ കുറച്ച് ലേറ്റായിട്ട് എണീച്ച്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവരെ നിർബന്ധിച്ച് ഉറക്കേണ്ടി വരും. അതാകുമ്പോൾ തന്നെ കുറേ സമയം എടുക്കും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു ഓരെന്തായാലും കളിക്കല്ലേ, എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇവരെ അമീറിൻ്റെ കളറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ പിന്നെ ആ പെൻസിലൊക്കെ ഇനിയിപ്പം എല്ലാ സ്ഥലത്തും അങ്ങനെ പരത്തിയിടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി എടുത്ത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ബുക്സ് വായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കേനും. ഈ ഒരു ബുക്ക് ഇന്നലെ കിടക്കുന്ന സമയത്ത് വായിച്ചിട്ട് അങ്ങനെ വെച്ചതേനും. അപ്പം ചില ബുക്സ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വായിച്ചിട്ട് അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ തോന്നലുണ്ട്, ആ ഒരു സ്റ്റോറി ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊന്ന് ഇനി വായിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യാമെന്ന്. അപ്പം മക്കൾ കളിയിലാണല്ലോ എന്നുള്ളതില്ല കേട്ടോ ഞാനിവിടെ വന്നിരുന്നേ. നോക്കുമ്പം ഞാനിങ്ങനെ വായിക്കാനിരിക്കുന്ന കണ്ടിട്ട് ഇതാ ഇവർ ഓരോ ബുക്കും കൂടെ എടുത്തിട്ട് വരുന്നുണ്ട്. I wanted this white donkey, but somebody made her so many weight, and she was so a little sad, but she don't care. And we don't follow now video anymore. അങ്ങനെ ബെഡിൽ മൂന്നാളും ബുക്സ് വായിക്കലും കുറച്ച് നേരം അങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നിട്ടൊക്കെ അസ്ര നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം പിസ്സൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഉണ്ടാക്കണം. ഇക്ക വരാനാവുന്ന സമയമാകുമ്പോഴത്തേക്ക് ആക്കിയാൽ ചായ കുടിക്കാമല്ലോ. അപ്പം മക്കളും ഉണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പം ഞാനും മെഹറയും കൂടെ അമീറിൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറയും.
ക്യൂട്ട് ഫേസ് ആക്ക്, അഡോറബിൾ ആക്ക്, അതേപോലെ പപ്പി ഐസ് കാണിക്കുന്നൊക്കെ പറയുമ്പം ഓളിങ്ങനെ ഓരോന്ന് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പം എനിക്കും മെഹറിന് ഭയങ്കര ഇഷ്ടമാണ്. ഓളിങ്ങനെ ഓരോന്ന് ഫേസ് വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചിരുമ്പോൾ നല്ല രസമാണ് അതിങ്ങനെ കണ്ടിരിക്കാൻ. ഇനിയിപ്പം ഇതാ പിസയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം രണ്ടാളും ഉണ്ട് കേട്ടോ കിച്ചണിൽ. ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് കുട്ടികളെയും കൂടെ കൂട്ടിയാൽ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആവും. അവരെ സ്ക്രീൻ ടൈം കുറച്ചെടുക്കുക, അതേപോലെ അവർക്ക് ബോറടിക്കില്ല, നമുക്കൊരു ഹെൽപ്പും ആവും. അപ്പം അവരും ഉണ്ട് കിച്ചണിൽ എൻ്റെ കൂടെ. അപ്പോൾ ഞാനിത് ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കനില്ലേ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓവറായിട്ട് എങ്ങനെ ഡ്രൈ ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. കുറച്ച് ഓയിലിൽ ഇങ്ങനെ പരത്തി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഇതാ ഞാനൊരു 1.5 കഷ്ണം വലിയ ഉള്ളിയില്ലേ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം മൊത്തത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ കട്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് നല്ലോണം ഫ്രൈ ആയിട്ട് വരട്ടെ. ഈ ഒരു രീതിയിൽ ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇതിലേക്ക് എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയില്ലേ അതൊന്ന് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഉള്ളി അങ്ങനെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തതും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ലാസ്റ്റിൽ ഇതാ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇട്ടിട്ട് പിന്നെ ഓവറായിട്ട് അങ്ങനെ വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമല്ല ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള മസാലയിലേക്കും കൂടെ ആവശ്യമുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഒരു ബ്രെഡിൻ്റെ പിസയിലേക്കുള്ള ബേസ് ഉണ്ടാക്കണം. അതേപോലെ ഞാനിത് ചീസ് വെച്ചിട്ടല്ല വൈറ്റ് സോസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അത് രണ്ടും കൂടെ റെഡിയാക്കണം. അപ്പം ഞാനിത് ഈ ഒരു മസാല വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു സെയിം പാനിലാട്ടോ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് ഇനിയിപ്പോൾ പാല് വേണം. ഇതിപ്പം 250 ml മെഷർമെൻറ്റ് കപ്പിൽ ഞാൻ ഒരു കപ്പിനടുത്തിട്ട് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ നിറയെ മൈദപ്പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. കട്ടയൊക്കെ ഉണ്ടാവും, അപ്പോൾ ആ ഒരു പാലും മൈദയും കൂടെ നല്ലോണം കട്ട കുത്താതെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഞാനിത് ഒരു പാന് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. പാനൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നല്ലോണം മെൽറ്റ് ആവുന്ന സമയത്ത് നമ്മളിത് മിക്സാക്കി വെച്ചില്ലേ പാലും മൈദയും കൂടെ അത് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അതിങ്ങനെ കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് തന്നെ ഇതേപോലെ കുറുകിയിട്ട് ടൈറ്റായിട്ട് വരും. അപ്പം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചതുകൊണ്ട് ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കുക. നേരെ മറിച്ച് നമ്മൾ ഡയറക്റ്റ് പാനിലേക്കാണ് മൈദയും പാലും ആഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ കുറച്ചധികം സമയം കട്ടയൊക്കെ ഒന്ന് പോക്കാനായിട്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതൊന്ന് ടൈറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ഓഫ് ചെയ്ത് വെക്കുക. ഇനിയിപ്പം നമ്മൾ ഉണ്ടാക്കാനുള്ളത് ആ ഒരു പിസ്സൻ്റെ ബേസാണ്. ഓൾറെഡി വൈറ്റ് സോസും മസാലയും ഉണ്ടാക്കി, ഇനി പിസ്സൻ്റെ ബേസും കൂടെ ഉണ്ടാക്കിയെടുക്കുക. അത് ബ്രെഡിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ഇപ്പം 5 മുട്ടയാട്ടോ ഞാൻ എടുത്തത്. അപ്പം 5 മുട്ട എടുക്കുന്നതുകൊണ്ട് തന്നെ 5 സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തത്. ഇനിയിപ്പോൾ 4 മുട്ടയാണെങ്കിൽ 4 സ്ലൈസ് ബ്രെഡ് ആ ഒരു കണക്കിന് എടുത്താൽ മതി. അപ്പം 5 മുട്ടയും ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് അതും കൂടെ ഇങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഇത് നല്ലോണം ടൈറ്റായിട്ടൊന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം പിസ്സയിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പം ഞാനിത് ഈ ഒരു പാനിലാട്ടോ പിസ്സ ഉണ്ടാക്കുന്നത്. അപ്പം പാന് വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് നല്ലോണം മെൽറ്റ് ആവുന്ന സമയത്ത് നമ്മളിപ്പം റെഡിയാക്കി വെച്ചില്ലേ ബ്രെഡും മുട്ടയും കൂടെയുള്ള ആ ഒരു മിക്സ് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ആ ഒരു താഴ്ഭാഗം സെറ്റാകാൻ വേണ്ടിയിട്ട് മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാൻ. താഴെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. മസാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല മൊത്തത്തിൽ ഇങ്ങനെ പരത്തിയിട്ട് ആ ഒരു ബ്രെഡിൻ്റെ മിക്സിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ലോണം പരത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഇല്ലേ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ഇങ്ങനെ
ആ ഒരു മോൾ ഭാഗത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു വൈറ്റ് സോസിന് പകരം ഈ ഒരു സമയത്ത് വേണമെങ്കിൽ മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ടേസ്റ്റ് തന്നെയാണ്. ഇത് പിന്നെ വൈറ്റ് സോസ് ആകുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഉണ്ടാക്കിയിട്ടുള്ള മൊത്തത്തിലുള്ള ആ വൈറ്റ് സോസ് മൊത്തം ഇങ്ങനെ ആ ഒരു മസാലേൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫൈനലായിട്ട് ഇതാ കുറച്ച് സോസ് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇത് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കുക, അല്ലെങ്കിൽ പിന്നെ താഴെ ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അതിനി റെഡിയാവുന്ന സമയം കൊണ്ട് ഞാനിതാ ഇവിടെ നേരത്തെ അരി വെള്ളത്തിലിട്ടിട്ടില്ലേനോ നാളത്തെ ഇഡ്ഡലിക്കുള്ളത്. അപ്പം അത് അരിയും ഉഴുന്നും ചോറും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതാ അരച്ച് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ അരയ്ക്കുന്ന സമയത്ത് ലാസ്റ്റിൽ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് നമുക്ക് നാളെ ഇഡ്ഡലി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇതിൻ്റെ റെസിപ്പിയും ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 20 മിനിറ്റൊക്കെ ആവാനായപ്പോഴത്തേക്ക് നമ്മളെ പിസ്സ ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാന് ഞാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ ഫ്ലെയിം കുറവാണ്. അപ്പം അതിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡൊക്കെ ഒന്ന് വിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. നല്ലോണം നമ്മൾ ബട്ടർ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സൈഡും അടിഭാഗം ഒന്നും പറ്റിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പാനിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇതാ അമീറ ഒറ്റക്കിട്ട മൈലാഞ്ചി രസം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഓരോ കളികൾ അവരുടെ. അപ്പോൾ നമ്മളെ പിസ്സ ഇവിടെ റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് വേണം പ്ലേറ്റിലേക്ക് മാറ്റാൻ. ചൂടോടെ തന്നെ മാറ്റാൻ നോക്കരുത്. അപ്പോൾ പിന്നെ അത് മൊത്തത്തിൽ അങ്ങനെ ഉടഞ്ഞു പോവും. ചൂടാറിയിട്ട് മാറ്റിയാൽ മതി. പിന്നെ ഇതാ കുറച്ചധികം പാത്രം ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് സിങ്കിലിട്ട് വെച്ചത്. അപ്പം ഇനി അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഡിഷ് റാക്കിലേക്ക് വെച്ച് കൊടുക്കണം. ഈ ഒരു ഡിഷ് റാക്ക് പെട്ടെന്ന് നിറയും കേട്ടോ, ചെറുതല്ലേ. പക്ഷെ അത് നല്ല യൂസ്ഫുള്ളും ആണ്. ഓവറായിട്ട് വലുപ്പത്തിലുള്ളതിനും നല്ലത് ഇങ്ങനെ ചെറുത് ക്യൂട്ടായിട്ടുള്ളതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പാത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞ് അതിങ്ങനെ ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് നമ്മൾ കബോർഡിലേക്ക് മാറ്റി കൊടുത്താൽ മതി അടുത്ത സെറ്റ് പാത്രം വരുന്ന സമയമാകുമ്പോഴത്തേക്ക്. അപ്പം ഞാനിത് ഓരോന്നും കഴുകിയിട്ട് അങ്ങനെ ഓരോന്നിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ ഞാൻ കാണിക്കുന്നത് എന്താ അറിയോ, ഇങ്ങനെ ക്ലീൻ ആക്കുന്നതും അതേപോലെ ഓരോന്ന് സെറ്റ് ആക്കുന്നതൊക്കെ കാണുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നല്ല യൂസ്ഫുൾ ആണെന്ന് പറയലുണ്ട്. അവർക്കും അതേപോലെ ചെയ്യാൻ തോന്നും, വൃത്തിയാക്കിയിടാൻ തോന്നും, ഭയങ്കര പോസിറ്റിവിറ്റി തോന്നലുണ്ട്, മോട്ടിവേഷണൽ ആവലുണ്ടെന്നൊക്കെ പറയലുണ്ട് കമൻസിൽ. അപ്പം അതിങ്ങനെ കുറച്ച് ആൾക്കാർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കേൾക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ ആ ഒരു കൗണ്ടർ ടോപ്പ് മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കിയിടുക. ഇതിൻ്റെ ഇടയിൽ ഇക്ക വന്നിട്ടുണ്ടേനും. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞപ്പോൾ ഇക്കാൻ്റെ ലഞ്ച് ബോക്സും കൂടെ കഴുകാനുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇനി അതും കൂടെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ ഇങ്ങനെ മെഹർ വന്നാലും ഇക്ക വന്നാലൊക്കെ അവരുടെ ഈ ഒരു ലഞ്ച് ബോക്സ് കൊണ്ടുവന്ന് കിറ്റ് ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ കുറച്ച് നേരം പുറത്ത് വെക്കും. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഇതാ പിസ്സയൊക്കെ നല്ലോണം ചൂടാറിയപ്പോൾ ഞാൻ ഈ ഒരു പാനിൽ നിന്ന് അത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലോണം ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അതിങ്ങനെ പാനിൽ നിന്ന് വിട്ട് കിട്ടാനൊന്നും ബുദ്ധിമുട്ടില്ല, നല്ല സ്മൂത്തായിട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഈസി ചിക്കൻ ബ്രെഡ് പിസ്സ. ഇതിപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പം പിസ്സ റെസിപ്പീസ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. നമ്മളതൊക്കെ കഴിച്ച് കഴിഞ്ഞതാ ഇപ്പം ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നേ. ഇന്നിപ്പോൾ എന്തായാലും മത്തി മുളകിട്ട ആ ഒരു കറി ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ലുലുവിൽ പോയപ്പോൾ വാങ്ങിയതാണ്. കപ്പ, നമ്മളവിടെയൊക്കെ പൂളാന്നാണ് പറയുക. അപ്പം ഇതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതൊക്കെ നമ്മളിങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നതല്ലേ, കുറേ ദിവസമൊക്കെ വെച്ചാൽ ഇതിങ്ങനെ ഉണങ്ങിപ്പോവും. അപ്പം ഞാനിനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഡിഷും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ റെസിപ്പി. ഇപ്പം പുതിയ ആൾക്കാരൊക്കെ കുറേ ഇല്ലേ, ഇതെന്തായാലും അധികം ആൾക്കാർക്കും ഇഷ്ടമാവും, നാടൻ ഫുഡൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക്. അപ്പം 3 കപ്പയുണ്ട്. ഇനി ഇത് ഒന്ന് കട്ടാക്കി ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ കപ്പ ഞാനിങ്ങനെ കേട്ടോ കട്ട് ചെയ്യൽ, ആദ്യം ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കും. എന്നിട്ട് പിന്നെ ഓരോ പീസും അങ്ങനെ അതിൻ്റെ സ്കിന്ന് കളഞ്ഞെടുക്കലാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ റിമൂവ് ആയിട്ട് കിട്ടും സ്കിന്ന്. അപ്പം കുക്കിങ്ങിലൊക്കെ ബിഗിനേഴ്സായ ആൾക്കാർക്ക് ഇങ്ങനത്തെ ചെറിയ ടിപ്സൊക്കെ യൂസ്ഫുൾ ആവില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞ്.
വലിയ പീസാക്കിയിട്ടല്ലേ സ്കിന്നി റിമൂവ് ആക്കി എടുത്തത്. പിന്നെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2-3 പ്രാവശ്യം വെള്ളം മാറ്റിയിട്ട് കഴുകിയെടുക്കണം. ഇനി ഞാനിതാ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു കപ്പ വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഉപ്പിൻ്റെ ബോട്ടിൽ എവിടുന്നാണ് വാങ്ങിയതെന്ന് കമൻസിൽ കാണലുണ്ട്. ഇത് ഞാൻ ഇവിടുത്തെ 1 to 10 ദിർഹം ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ, അൽമിനയിലുള്ളത്. 10 ദിർഹംസേനും. അതേപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഓരോ പ്രൈസ് പറയില്ല സാധനത്തിൻ്റെ, അപ്പം നാട്ടിലത്തെ പ്രൈസും കൂടെ പറയണേന്ന് പറയലുണ്ട്. ഇവിടുത്തെ ഒരു ദിർഹം എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു 22 രൂപ, ആ ഒരു കണക്കിനാട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ പ്രൈസ് അങ്ങനെ കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അത് അവിടെ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുക. അതിലേക്ക് ഞാൻ ഈ ഒരു ജാറിൽ നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 പച്ചമുളകും 3-4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് വലിയ ജീരകമില്ലേ, പെരുംജീരകം, അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്നിങ്ങനെ ഒതുക്കിയെടുക്കുക. നല്ലോണം ഫൈനായിട്ട് അരയ്ക്കേണ്ട. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്കുള്ള മീനും കൂടി റെഡിയാക്കുക. ഞാനിതിപ്പോൾ നേരത്തെ കറി വെച്ചില്ലേ, അതിൽ നിന്ന് എടുത്തത് ഒരു 5-6 മത്തി. ഇനി കറി വെച്ചതില്ലെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുത്താലും മതി. കറി വെച്ചത് എടുക്കുമ്പോഴാട്ടോ കുറച്ചുകൂടെ കൂടുതൽ ടേസ്റ്റ്. അപ്പം അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് മീനത് ഈ ഒരു രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. 4 വിസിൽ വന്നപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോട്ടെ. ആ ഒരു സമയം കൊണ്ട് എനിക്ക് കുറച്ച് ക്ലീനിങ് പണിയുണ്ട്. രാത്രി കിടക്കുന്നതിന് മുന്നേ ഒന്ന് ഒതുക്കിയിടലുണ്ട്. അപ്പം ആ പണിയൊക്കെ ഉണ്ട്. ഇനി ഇന്നത്തെ നമ്മൾക്ക് മെൻഷൻ ചെയ്യാനുള്ള ആൾക്കാരെ പേര് പറയാം. അതിൽ സർജു സിറു പറഞ്ഞിട്ടുണ്ട്, അവരെ മക്കളെ ട്വിൻസാണ്. അഫ്രാന ആൻഡ് ആയിഷ, അവർക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സുഫൈജ ഷിഹാബ്, അവരുടെ മോൾക്ക് ഷിഫ മോൾക്ക് വേണ്ടിയിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഖദീജ ഷാന പറഞ്ഞിട്ടുണ്ട്. ഹൈറ മറിയം, അവർക്ക് ആ മോൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആമി എന്നുള്ള ഐഡിയിൽ നിന്ന് ഷിഫ ഷിസ, അവർക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫാരിഷ ഷമീം പറഞ്ഞിട്ടുണ്ട്, അവരെ മോളുടെ 2nd ബർത്ത്ഡേ ആണ്, കമ്മിങ് ജൂലൈ 25th. ഇനായ ഷമീം എന്നാണ് പറഞ്ഞത്. അപ്പം മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷസ്. ലുബ്ന ഫാത്തിമ ഹായ് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ റെയ്ന അജ്മൽ എന്നുള്ള ഐഡിയിൽ നിന്ന് അവർക്ക് സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വണ്ടേഴ്സ് ഓഫ് ലൈഫ് എന്നുള്ള ഐഡിയിൽ നിന്ന് ഷഹന മോൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശ്രീജ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, അവരെ ബേബിക്ക് അനുരിമ എന്ന പേര് പറഞ്ഞ് ഹായ് പറഞ്ഞിട്ടുണ്ട്. റാഷിദ മുബഷിർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് മക്കൾക്ക്. മാഹിറ ബത്തൂൽ, അതേപോലെ ഹാല മറവ, അവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹാസിബ താജുദ്ദീൻ മോൻക്ക്, റൂമി എന്ന് പറഞ്ഞ മോൻക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ബൽക്കീസ് ലക്ഷദ്വീപ് എന്നുള്ള ആളാണ്, അവർക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. NGM വ്ളോഗ് എന്നുള്ള ആ ഒരു ഐഡിയിൽ നിന്ന് മക്കൾക്ക് നജീം, നസീബ്, മിൻഹ, നജ്വാൻ, അവർക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. മിസ്സിസ് നൗഷി എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് മക്കൾക്ക് നോഹ, ജന്ന, സെഹ്റ, അവർക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. അഞ്ജലി മോഹൻദാസ് അവന്തിക എന്ന് പറഞ്ഞിട്ടുള്ള മോൾക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ നിസാറിന് ഹായ് പറഞ്ഞിട്ടുണ്ട്. റിയ റിതുവിന് ഹായ് പറഞ്ഞിട്ടുണ്ട്. നജിയ നജി ഹായ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരാളും കൂടെ പറഞ്ഞിട്ടുണ്ട്, ആളുടെ ഐഡി എനിക്ക് അറിയില്ല, നമ്പർ എന്തോ ഉള്ളത്, അതുകൊണ്ട് അറിയാത്തതുകൊണ്ടാട്ടോ. പിന്നെ സെറീന അഫ്സൽ അസ്വ എന്ന് പറഞ്ഞ മോൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആഷിഫ ഹർഷിന് ഹായ് പറഞ്ഞിട്ടുണ്ട്. സനു സഫ്ന എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് അവരുടെ മക്കൾക്ക് റിദ റിഫ, അവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഹാപ്പി ആയെന്ന് വിചാരിക്കുക. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്ന് കുക്കറിൽ ഓൾറെഡി കപ്പ വെന്തിട്ടുണ്ടേനും അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മീനില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് ചെയ്യാൻ. മീൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള ആ തേങ്ങയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ടൈറ്റായിട്ട് വേണം, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പം കപ്പ വേവിക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം മാറ്റിയിട്ട് വേണം കേട്ടോ ഇങ്ങനെ ആക്കിയെടുക്കാൻ. അപ്പം ഞാനിത് ലോ ഫ്ലെയിമിലൊന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ട്, ആ ഒരു തേങ്ങയൊക്കെ ഒന്ന് കുക്കായിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇനിയിപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ലാസ്റ്റിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ക്ലോസ് ആക്കി വെക്കുക. പിന്നെ നമ്മൾ കഴിക്കാനുള്ള സമയമാകുമ്പോൾ എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഒന്ന് വിളമ്പാൻ പോവുക പാത്രത്തിലേക്ക്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. കുറച്ചൊരു ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് രസം. തണുത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ചൂടോടെ ആകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് കഴിക്കേണ്ടത് എങ്ങനെ അറിയോ, ഇങ്ങനെ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ചിത് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ മീൻകറി ഇല്ലേ, നല്ലോണം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു മീൻകറിയും ഇതും കൂടെ ഈ കപ്പയും മത്തിയും ഇല്ലേ, അതും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാട്ടോ അടിപൊളി ടേസ്റ്റ്. നല്ല നാടൻ ഒരു ഐറ്റം ഇത്. അപ്പം ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണേ.
മഗ്‌രിബിൻ്റെ ആ ഒരു സമയത്ത് തന്നെ മക്കൾ ഫ്രഷ് ആയിട്ടുണ്ടേനും. പിന്നെ അമീറനെ ഒന്ന് മേലഴുകി കൊടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടേനും. പിന്നെ മെഹറിൻ്റെ മുടി ഞാനൊന്ന് വാരി കെട്ടി കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ഓൾ അങ്ങനെ തന്നെ കിടക്കുമ്പം ആകെ ഇങ്ങനെ കെട്ടായിട്ട് കിടക്കും. അപ്പോൾ ഞാനതൊന്ന് വാരിയിട്ട് ഒന്ന് കെട്ടി കൊടുക്കലുണ്ട്. പിന്നെ മക്കൾക്കും ഫുഡ് കൊടുത്തിട്ടോ ഇതിൻ്റെ ഇടയിൽ തന്നെ. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ളത് ഇതാ കിച്ചൺ ക്ലീനിങ്ങാണ്. ഞാനും ഇക്കയും ഫുഡ് കഴിച്ചിട്ടില്ല. ഇക്കക്ക് ആ ഒരു അക്വേറിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ടേനു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ ഇനിയിപ്പം കിച്ചൻ്റെ ക്ലീനിങ് വർക്ക് അങ്ങോട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ പാത്രങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. കുക്കിംഗ് റേഞ്ച് ഇതാ അത്യാവശ്യം ഒന്ന് ക്ലീൻ ആക്കാനുണ്ടേനും. അപ്പം നല്ലോണം ഒന്ന് തുടച്ചിട്ട് ഇതാ സ്റ്റാൻഡ് തിരിച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പും ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് തുടച്ചിടാനുണ്ട്. നമ്മൾ രാത്രി എത്ര ലേറ്റ് ആയാലും ഇതൊക്കെ ചെയ്തിട്ട് കിടക്കട്ടോ. ഇതിങ്ങനെ നമ്മൾ ഡെയിലി ലൈഫിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 5-6 ദിവസമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമ്മളത് യൂസ്ഡ് ആവും. പിന്നെ മടി തോന്നില്ല. പിന്നെ ഞാനെപ്പോഴും പറയുന്നുണ്ട്, ഇത് ചെയ്യാതിരുന്നാലായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് തോന്നുക. അപ്പം എത്ര ലേറ്റ് ആയാലും നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനുള്ളതും ക്ലീൻ ആക്കി വെക്കാനുള്ളതും പാത്രങ്ങൾ കഴുകാനുള്ളതും ഒക്കെ റെഡി ആക്കിയിട്ട് നമ്മൾ ഉറങ്ങാൻ പോവുക. കിച്ചൺ എപ്പോഴും ക്ലീൻ ആക്കിയിടുക. അതാകുമ്പം പിറ്റേ ദിവസത്തെ ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ടിട്ട് തുടങ്ങാം. മറിച്ച് നമ്മൾ രാവിലെ എണീച്ചിട്ട് ഈ തലേന്നത്തതൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ തലേന്ന് കുറച്ച് കഷ്ടപ്പെട്ടാലും വൃത്തിയാക്കിയിട്ടിട്ട് കിടക്കുമ്പോഴല്ലേ നല്ല സമാധാനം ഉണ്ടാവുക. അതേപോലെ ഈ ഒരു സിങ്കിൻ്റെ ഏരിയ എപ്പോഴും ക്ലീൻ ആക്കിയിടണം. ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അവിടെ ഇങ്ങനെ കൊഴുപ്പടിയും. അപ്പോൾ എന്തോ ഒരു ചീത്ത സ്മെല്ലും അവിടെ തീരെ വൃത്തി ഉണ്ടാവില്ല. അപ്പം അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് നീക്കിയിട്ട് എപ്പോഴും അവിടെ ഡ്രൈ ആക്കി ഇടാൻ വേണ്ടിയിട്ട് തന്നെ നോക്കുക തുടച്ചിട്ട്. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കി. പാത്രങ്ങൾ കണ്ടില്ലേ, രാത്രി അധികവും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാവും ഡിഷ് റാക്കിൽ. ഇനിയിപ്പം ഇന്ന് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു മൈക്രോ ഫൈബർ ക്ലോത്തും കൂടെ ഒന്ന് ക്ലീൻ ആക്കാൻ ഇടാനുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. 2 റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സീ യു സൂൺ.